ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു പുലിയെ പരിചയപ്പെടാം. മലയാളികളെ സംബന്ധിച്ച് ഒട്ടുമിക്ക വാക്കുകളും ഒരു വാക്കുകൊണ്ട് അർത്ഥം പ്രയോഗിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. അയാളുടെ പേരാണ് വെയർ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണ്, ഞാൻ മാല ഇടാറുണ്ട്, ഐ വെയർ ചെയിൻ. അല്ലെങ്കിൽ ഞാൻ വളയിടാറുണ്ട്, ഐ വെയർ ബാങ്കിൾസ്. ഞാൻ പൊട്ട് കുത്താറുണ്ട്. അപ്പോൾ കുത്തുക എന്നുള്ളതിന് പോലും നമുക്ക് വേറെ ഉപയോഗിക്കാം, ഐ വെയർ ബിന്ദി. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും വാച്ച് കെട്ടാറുണ്ട്. അപ്പോൾ കെട്ടുക എന്നുള്ളതിന് നമുക്ക് ഐ വെയർ എ റിസ്റ്റ് വാച്ച്, ഐ വെയർ എ റിസ്റ്റ് വാച്ച്, അങ്ങനെ പറയാം. അല്ലെങ്കിൽ നമുക്ക് പറയാം, ഞാൻ ഷൂ ധരിക്കാറുണ്ട്, ഐ വെയർ ഷൂസ്. കണ്ട, ഇടുക എന്നുള്ള അർത്ഥത്തിൽ പോലും നമുക്ക് വെയറിനെ കൊണ്ട് സാധിക്കും. തൊപ്പി വെക്കുന്നതിന് പോലും ഐ വെയർ എ ക്യാപ്പ്. ഇതാ നോക്കൂ. അതുപോലെ തന്നെ താടി വെക്കുന്നതിനും മീശ വെക്കുന്നതിന് പോലും നമുക്ക് വേറെ പറയാൻ പറ്റും, ഐ ഡോണ്ട് വെയർ എ മസ്റ്റാഷ്, ഐ ഡോണ്ട് വെയർ എ മസ്റ്റാഷ്. ഡു യു വെയർ എ ബേഡ്? താടി വെക്കുമോ എന്നാണ് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും വേറിനെ നമ്മൾ വിട്ടുകളയരുത്. ധരിക്കുക, വെക്കുക, ഇടുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ വേറെ നമുക്ക് ധാരാളം ഗുണം ചെയ്യുന്ന ഒരാളാണ്. പഠിച്ചു വെക്കുക. അപ്പം വേറിനെ മറക്കരുത്. ബൈ.